السلام عليكم ورحمة الله تعالى وبركاته. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق، ناصر الحق بالحق والهادي إلى صراطك المستقيم، وعلى آله حق قدره ومقداره العظيم. പ്രിയരെ നമുക്കറിയ, നമ്മളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെടുന്നവരാണല്ലേ, അകപ്പെട്ടവരാണല്ലേ, അകപ്പെടാൻ പോകുന്നവരാണ്. കാരണം ദുനിയാവിൻ്റെ സ്വഭാവമാണത്. ദുനിയാവിനെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല രീതിയിൽ വർണ്ണിച്ചിട്ടുണ്ട്, പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ഒരു ഹദീസിലൂടെ പറഞ്ഞത് സിജിനുൽ മുഅ്മിനി വ ജന്നത്തുൽ കാഫിർ എന്നാണ്. മുഅ്മിനീങ്ങളുടെ ജയിലറയും അതുപോലെ കാഫിരീങ്ങളുടെ സ്വർഗവുമാണ്, അവർക്കുള്ള സ്വർഗ പൂന്തോപ്പുമാണ് ഈ ദുനിയാവ് എന്നാണ് അവിടുന്ന് നമ്മെ ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചത്. ഇതിൻ്റെ രത്ന ചുരുക്കം, മുഅ്മിനീങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും ഈ ദുനിയാവിൽ, ഒരുപാട് പ്രയാസങ്ങളായിരിക്കും. ഒരു പ്രയാസം വന്ന് അത് നീങ്ങി അടുത്ത പ്രയാസം, ആ പ്രയാസം നീങ്ങി അടുത്ത പ്രയാസം, ഇങ്ങനെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും ദുനിയാവിൽ മുഅ്മിനീങ്ങൾക്ക്. പക്ഷേ യഥാർത്ഥ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ച് എന്ത് പ്രശ്നം വന്നാലും എന്ത് പ്രയാസം വന്നാലും അവൻ സബറായിരിക്കും അവൻ്റെ മുഖമുദ്ര, അഥവാ ക്ഷമയായിരിക്കും അവൻ മുഖമുദ്രയായിട്ട് കൊണ്ട് നടക്കുക. അള്ളാഹു അങ്ങനത്തെ സ്വാബിരിയങ്ങളിൽ, ക്ഷമാശീലരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, പറഞ്ഞു വരുന്നത് നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിവുള്ള, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ അള്ളാഹു നമ്മെ സഹായിക്കുന്ന ഒരുപാട് അസ്മാകളുണ്ട്, ദിക്റുകളുണ്ട്. ഇങ്ങനെയുള്ള അമലുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അള്ളാഹുവിൻ്റെ അസ്മാവുകളിൽപ്പെട്ട ഏറെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇസ്മിനെക്കുറിച്ചാണ്. യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ. ഈ ഇസ്മ് മഹാന്മാർ രേഖപ്പെടുത്തുന്നത് ഇതിൻ്റെ ഈ ഇസ്മ ചൊല്ലേണ്ട പ്രത്യേക ഒരു ശൈലിയെക്കുറിച്ച്, രീതിയെക്കുറിച്ച് മഹാന്മാർ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ ഈ ഇസ്മ ചൊല്ലിയാൽ എല്ലാ തരത്തിലുള്ള ഊരാ കുടുക്കുകളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കും. അതുപോലെ നമ്മുടെ ഉപജീവന മാർഗം, നമ്മുടെ മായീഷത്ത് തുറക്കപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഹൃദയവിശാലത അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഗുണങ്ങളുള്ള, ഒരുപാട് ഫലങ്ങൾ ലഭിക്കപ്പെടാൻ കാരണമാകുന്ന ഒരു ഇസ്മ. ഇസ്മ പറഞ്ഞുതരാം. യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്. മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്, ഒരു വ്യക്തി സുബഹി നിസ്കാര ശേഷം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് 71 പ്രാവശ്യം യാ ഫത്താഹു യാ ഫത്താഹു യാ ഫത്താഹു എന്ന് ചൊല്ലിയാൽ ഒരു മിനിറ്റ് സമയം വരുന്നുണ്ടാവുകയുള്ളൂ ഏകദേശം. ഇനി ഏറിപ്പോയാൽ 2 മിനിറ്റ്, 2 മിനിറ്റ് കൊണ്ട് ഈ അമല നമുക്ക് സുഖമായിട്ട് ചൊല്ലി തീർക്കാം. ഇങ്ങനെ യാ ഫത്താഹു യാ ഫത്താഹു യാ ഫത്താഹു എന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് 71 പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ എല്ലാ തരത്തിലുള്ള ഊരാ കുടുക്കുകളിൽ നിന്നും, തടസ്സങ്ങളിൽ നിന്നും, പ്രതിബന്ധങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകും. അതുപോലെ തന്നെ നമ്മുടെ ഉപജീവന മാർഗം, നമ്മുടെ മായീഷത്ത് അള്ളാഹു തുറന്നു തരും. ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. യാ ഫത്താഹു എന്ന് പറയുന്ന ഇസ്മ സുബഹി നിസ്കാര ശേഷം 71 പ്രാവശ്യം നമ്മുടെ ഹൃദയത്തിൽ, നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നമ്മൾ ചൊല്ലിയാൽ, മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള അമലുകളൊക്കെ മുറുകെ പിടിക്കുക, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് വരും. അത് കാരണമായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷയും ലഭിക്കും ഇൻഷാ അല്ലാ. വീഡിയോ ഏതായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തണേ എന്ന ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.